ഈ മഴക്കാലം ഓർ ഈ റെയിനി സീസൺസ് മോൺസൂൺ ഒക്കെ വരുമ്പോൾ സൈനസൈറ്റിസ് പലർക്കും ട്രിഗർ ആവും ആൻഡ് കോൾഡ് വരാനായിട്ടുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. ഹലോ ഓൾ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ സുനേന സാജു ആണ്. മാം കാരിത്താസ് ഫാമിലി ഹോസ്പിറ്റലിലെ ENT സർജൻ ആണ്. So we are very happy to have her with us today. Sinusitis പലർക്കും ട്രിഗർ ആവും ആൻഡ് കോൾഡ് വരാനായിട്ടുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. അതെന്തുകൊണ്ടാണ് അത്രയും പ്രിവലന്റ് ആയിട്ട് നമ്മുടെ ഈ കേരള ക്ലൈമറ്റിൽ അങ്ങനെ നിൽക്കുന്നത്? ബേസിക്കലി കേരള ക്ലൈമറ്റ് എന്ന് മാത്രമല്ല, ഒരു ഹ്യൂമിഡിറ്റി വരുമ്പോഴുള്ളൊരു ഇഷ്യൂസാണ്. എൻ്റെ ഇന്നാളെ ഞാനൊരു വീഡിയോ ഇറക്കിയായിരുന്നു. അതായത് മോൺസൂൺ ടൈമിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, മഴക്കാലമാണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു. കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലൈഫ് സ്റ്റൈലിൽ കുറേ പ്രശ്നങ്ങളുള്ളത്, വാട്ടർ ബോൺ ഡിസീസസ് ആൻഡ് വെക്ടർ ബോൺ ഡിസീസസ് എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഇയർ നോസ് ത്രോട്ടിൽ നമ്മൾ കണ്ടുവരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂടുതലും റൈനോവൈറസസ് ഉണ്ടാവും. ഫ്ലൂ, കോൾഡ് എല്ലാവർക്കും വരുന്നു. അതിൻ്റെ കൂടെ സൈനസൈറ്റിസ് ഉള്ളവർക്ക് സ്പെസിഫിക്കലി അവർക്ക് കോൾഡ് വെതറിൽ ഓൾറെഡി നേസൽ കൺജഷൻ ഉണ്ടാവും. അതിൻ്റെ കൂടെ ഈ ഫ്ലൂ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ സെക്രീഷൻസ് കൂടും. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് കൂടുതലായി പ്രശ്നങ്ങൾ വരുന്നത്. അതിൻ്റെ കൂടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൈനസൈറ്റിസ് ഉള്ള ഒരാൾക്ക് ഈ എന്താ പറയുക, നമ്മുടെ കോൾഡിൻ്റെ പ്രശ്നങ്ങളോടൊപ്പം ചെവി വേദന, അങ്ങനത്തെ ഇഷ്യൂസ് വന്നു തുടങ്ങും. അലർജി ഉള്ളവർക്ക് ചെവി ചൊറിച്ചിൽ വന്നു തുടങ്ങും. ചെവിയിലും നമ്മുടെ ചുറ്റുപാടുമുള്ള പോലെ ഒരു ഹ്യൂമിഡ് എയർ തന്നെയാണ് ചെവിയിൽ, അല്ലേ? നമ്മളൊരു ബഡ്സ് ഇട്ടു, ചെവി ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, അല്ലെങ്കിൽ ചെറിയ തോതിൽ അവിടെ ഒരു നനവ് വന്നു. നമ്മൾ കുളിക്കുമ്പോൾ പോലും നനവ് വന്നത് അത് ഇറ്റ് സ്റ്റേസ് ദെയർ. അപ്പോൾ നമ്മുടെ പുറമേ ഒരു നനഞ്ഞ ബ്രെഡ് വെച്ചാൽ പൂക്കുന്ന പോലെ തന്നെ ചെവിയിൽ ആ വെള്ളം ഇരുന്നാലും ചുറ്റുമുള്ള ഫംഗൽ സ്പോർസ് അതിൽ പോയിട്ട് പഴുപ്പുണ്ടാക്കും.